ഫ്രണ്ട്സ്, വെൽക്കം ടു ലൈസ് മീഡിയ. നമുക്ക് അടുത്ത പണി വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി 1 മണിക്ക് ഇപ്രാവശ്യം കല്യാണി ആയിരുന്നു കേട്ടോ. ഇത് ഓരോ തവണയേ നമ്മൾ ഓരോ പണി കിട്ടിയതിന്റെ കാര്യമാണ് ഇപ്പൊ കുറെ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ടെറി വയ്യാതെ വന്നതിന്റെ ആയിരുന്നു, പിന്നെ ടൂണ. ഇത് പക്ഷേ അതുപോലല്ല, സംഭവം നല്ല സീരിയസ് ആയിരുന്നു. നമ്മള് രക്ഷിക്കാൻ പറ്റുമോന്ന് പോലും അറിയാതാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. രാത്രി 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇപ്പൊ നിങ്ങൾ കണ്ട വിഷ്വൽ എന്ന് പറയുന്നത് ഇവളുടെ പ്രോബ്ലം പരിഹരിച്ചതിന് ശേഷമുള്ളതാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേനെന്ന് പറയുന്നത് ഭയങ്കര വായും സലവേഷനും തുപ്പലൊലിപ്പിച്ച് അങ്ങനെ എല്ലാ വയ്യ അടക്കുമായിരുന്നു. പിന്നെ കുറെ ഇഞ്ചക്ഷനും എല്ലാം എടുത്ത് എന്തായാലും ആളൊരു വിധം റിക്കവർ ആയതിനു ശേഷമാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. അതുവരെ നമുക്ക് ഇങ്ങനെ വീഡിയോയെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിച്ചത് പോലും ഇല്ല. പിന്നെ പോകാൻ നേരമൊക്കെ ആണ് വീഡിയോ എടുത്തത്. നടന്നതെന്ന് പറയുന്നത് എല്ലാ ദിവസവും രാത്രി 11:30 മുതൽ 12:30 വരെ ഞാന് ഇവിടെ കളിക്കാൻ വിടും. കളിക്കാൻ വിടുന്നതെന്ന് പറയുന്നത് ഞാൻ ഇറങ്ങി അവിടെ പുറത്ത് ഇരിക്കും, ഈ ചെയറിൽ തന്നെ ഇരിക്കും. ഈ സൈഡിലല്ല, അപ്പുറത്തെ സൈഡിലാണ് ചെയറിലിരിക്കും. ഇവളുടെ കൂട്ടത്തില് ഹാപ്പിയെയും ടൂണയും ഇടും. ഹാപ്പിയും ടൂണയും ഇവളുടെ ഇവിടെ കളിക്കും. ഇവരോടി കളിക്കുന്നതാണ്. അവിടെ എല്ലാം കളിച്ചിട്ട് 12:30 ആകുമ്പോ നമ്മള് മൂത്രം കൊഴിപ്പിച്ചിട്ട് തിരിച്ചു കയറ്റി കടത്തും. അങ്ങനെയാണ് ടൈം ടേബിൾ പോകുന്നത്. പിന്നെ രാവിലെ എഴുന്നേക്കത്തുള്ളൂ, 5 മണിയൊക്കെ ആകുമ്പോഴേ എഴുന്നേക്കത്തുള്ളൂ. അപ്പൊ ഇത്രയും സമയം ഞാൻ ഓടിയിരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇരുന്നതിന്റെ ഇടയ്ക്ക് ടൂണല്ല ഹാപ്പി മൂത്രം ഒഴിക്കാനായിട്ട് ബാക്ക് സൈഡിലോട്ട് പോയി. അപ്പൊ അവിടെ ഇരുട്ടായത് കൊണ്ടിട്ട് ഞാൻ ടോർച്ചടിച്ച് കൂടെ പോയി. കൂടെ പോയിട്ട് തിരിച്ചു വന്നപ്പം ഇവളവിടെ തന്നെ കിടപ്പുണ്ട്. ഇവള് സൈഡിലോട്ട് മൂത്രം ഒഴിച്ചിട്ട് ഇവളെയും കൂട്ടിക്കയറ്റി, ഹാപ്പിയെയും കൂട്ടിക്കയറ്റി. രണ്ടുപേരും എന്റെ റൂമിലാണ്. ഹാപ്പിയും കല്ലു അടങ്ങിയടി, ഹാപ്പിയും കല്ലു എന്റെ റൂമിലാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കൂട്ടിക്കയറ്റി കിടത്തി. ഞാനും പതുക്കെ ചെറിയൊരു ലൈറ്റ് ഇട്ടിട്ട് ലൈറ്റ് അണച്ച് കിടന്നു. കിടന്നപ്പോഴത്തേനും ഒരു കരച്ചില്. കരച്ചിൽ എന്ന് പറയുന്നത് സാധാരണ ഇവളെല്ലാം പറഞ്ഞോണം തുറന്നു വിടാൻ വേണ്ടി കരയുന്നോണം അല്ല, വളരെ എന്തോ ഒരു വേദനിക്കുന്ന പോലുള്ള ഒരു കരച്ചില്ലേ, ചെറിയ സൗണ്ടി കരയുന്നത്. അപ്പൊ കരച്ചിൽ കിട്ടി ഞാൻ തുറന്നു നോക്കിയപ്പോ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക. എഴുന്നേറ്റ് ഇങ്ങനെ ഒരു നടുവൊക്കെ വളച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ വിചാരിച്ചത് എന്തേലും ചുമ്മാ കരയാന്ന്. പിന്നെ ലൈറ്റ് അണച്ച് കിടന്നപ്പോ വീണ്ടും ഇതേ സൗണ്ടി കരഞ്ഞു. കരഞ്ഞു നോക്കി പിന്നെ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴത്തേന് ഇയാളുടെ വായി നിന്നെല്ലാം ഈ പറഞ്ഞ എന്തുവാണ് സലൈവേഷൻ എന്നവരെ പതയൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു. ഇയാളിങ്ങനെ ഇടന്ന് ഇങ്ങനെ ഇങ്ങനെ വെട്ടുന്നുണ്ട്. അങ്ങനെ വെട്ടിയിട്ട് ഞാൻ അന്നേരം പെട്ടെന്ന് വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനം എടുത്ത് വിഴുങ്ങി കാണുമെന്ന് വിചാരിച്ചു. ഈ അടപ്പും അതേപോലെ ഓസിന്റെ പീസ് ഇതൊക്കെ എടുത്ത് ചവയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ചൂണയാണെന്നുണ്ടെങ്കിൽ തുണി തടിയൊക്കെ കൊണ്ട് ഇട്ട് ഒടിക്കുകയും ചെയ്യും കളിപ്പിക്കാനായിട്ട്. അപ്പൊ അതും എല്ലാം എടുത്ത് വിഴുങ്ങിയാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ സാധാരണ എന്തെങ്കിലും അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ പുറത്ത് തട്ടും, ഇങ്ങനെ കുനിഞ്ഞു വെച്ച്. അങ്ങനെ കുറെ നേരം തട്ടി നോക്കിയപ്പോഴത്തേനും ഇല്ല, രക്ഷയില്ല, മാറുന്നില്ല. നല്ലോണം അങ്ങ് കിതയ്ക്കാനും അതേപോലെ വായിൽ നിന്ന് ഇങ്ങനെ തുപ്പൽ വരാനും എല്ലാം തുടങ്ങി. താഴെ ഇറക്കുമ്പോഴത്തേനും ചരിഞ്ഞെരിഞ്ഞ് വീഴുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് പുള്ളി എഴുന്നേറ്റ് പോയിട്ട് മൂത്രം ഒഴിച്ചിട്ട് വെള്ളം കുടിക്കാൻ നോക്കിയിട്ട് അതേപോലെ അപ്പിടാനും ഒക്കെ ശ്രമിച്ചു. എല്ലാത്തിനും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ച് ഉറപ്പിച്ച് എന്തോ വിഴുങ്ങി തൊണ്ടയ്ക്കിരുന്ന് ശ്വാസം മുട്ടുന്നതാണ്. പക്ഷെ പിന്നെ നമ്മൾ നോക്കുമ്പോൾ ശ്വാസം എടുക്കുകയും പിടിയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ വെയിറ്റ് ചെയ്തില്ല, നേരെ വണ്ടിയിലെടുത്തിട്ട് നേരെ വെറ്റ്സ് ആൻഡ് വെറ്റ്സിലോട്ടാണ് പോയത്. കാരണം നൈറ്റില് 1 മണിയൊക്കെ കഴിഞ്ഞല്ലോ. 1 മണി കഴിഞ്ഞ സമയത്ത് ആകെയുള്ള ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അതാണ്, പിന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ. അപ്പൊ നമുക്ക് അടുത്തുള്ള എങ്ങോട്ടാണ്, നമ്മള് പറ്റുന്ന അത്രയും സ്പീഡില് ഞാൻ പെട്ടെന്ന് അങ്ങ് പോകാനായിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ മാധവും കുഞ്ഞും കൂടെ വന്നു, എന്നെ ഒറ്റയ്ക്ക് വിടത്തില്ലെന്നും പറഞ്ഞ് മാധവും കുഞ്ഞും കൂടെ വന്ന്. അങ്ങനെ ഞങ്ങള് 3 പേര് ഇവളെ വണ്ടിയിലിരുത്തി അവരെ ആയിട്ട് പോയി. നമ്മളൊരു ബേസിനുണ്ടല്ലോ ഇവളെ, ആ ബേസിനകത്ത് വെച്ചിട്ട് വണ്ടിയിലിരുത്തിക്കൊണ്ടാണ് പോയത്. വണ്ടിയിലിരുത്തിക്കൊണ്ട് പോയപ്പോ ഇവള് ഇതിനകത്ത് കിടന്ന് കറങ്ങുവാണ്. അതിന്റെ ഇടയ്ക്ക് വൊമിറ്റ് ചെയ്തിട്ട് ശ്വാസം വേണ്ടി കുറച്ചു നേരം അനങ്ങാതെ കിടന്നു. അനങ്ങാടാൻ വന്നപ്പോഴും നേരത്തെ നമ്മൾ നല്ലോണം പേടിച്ച് എന്തായാലും വണ്ടി സ്പീഡിൽ അങ്ങ് വിട്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു, നമ്മളെ ടൂണയൊക്കെ ഓപ്പറേറ്റ് ചെയ്ത ഡോക്ടർ തന്നെയാണ്, നല്ല ഡോക്ടറായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയതാന്ന് തോന്നിയില്ല, കാരണം ശ്വാസമൊക്കെ എടുക്കുന്നുണ്ട്. അത്ര അങ്ങനെ ആ രീതിയിലുള്ള വെപ്രാളം അല്ല കാണിക്കുന്നത്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് ഒന്നുകിൽ ഈ തവളയെ പോലുള്ള എന്തെങ്കിലും സാധനം കടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ വായിൽ നിന്ന്, തവളയൊക്കെ കടിക്കാൻ പോകത്തില്ലേ പപ്പീസ്, ഇപ്പം തവളയെ കടിച്ചാൽ നല്ല വിഷമുള്ള തവളയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്നുള്ള പോയിസണിങ് ആയിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പഴുതാര പാറുകാലിയൊക്കെ ഇല്ലേ, അതേപോലുള്ള സാധനങ്ങൾ അതിനെ കടിച്ചതായിരിക്കാം, തേളിനെ കടിച്ചതായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ചാൻസ് ഉണ്ട്. അല്ലാതെ നമ്മൾ വേറെ സാധനങ്ങളൊന്നും അങ്ങനെ വിഷമുള്ളതൊന്നും അങ്ങനെ പുറത്തിടാറില്ല. പോയിസണിങ്ങാണ് ഉദ്ദേശിച്ചത്. പോയിസണിങ്ങിന് വേറെയുള്ള സാധനങ്ങളൊന്നും അങ്ങനെ പുറത്തിടാറില്ല, അതാണ് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇതായിരിക്കാം എന്ന് പറഞ്ഞു. എന്തായാലും അതിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു.
ഈ വായിൽ നിന്നുള്ള ഇപ്പൊ നടപ്പ് നല്ല പൊരുത്തക്കേടായി. താഴെ ചാടാന. അപ്പൊ അതിനുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ഇഞ്ചക്ഷൻ എല്ലാം എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത് ആദ്യത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോ തന്നെ ഈ വായിൽ നിന്നുള്ള നുരയുമ്പോഴേ വരുന്നത് അങ്ങ് സ്റ്റോപ്പായി. അത് സ്റ്റോപ്പായിട്ട് എന്നാലും നല്ല ഈ ഫിറ്റ്സ് വരുമ്പോ ഇങ്ങനെ വെട്ടത്തില്ലേ, അപസ്മാരം വരുന്ന പോലെ ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ അതിനുള്ള ഇഞ്ചക്ഷൻ സെപ്പറേറ്റ് എടുത്തു, ഡ്രിപ്പ് ഇട്ടു, കാര്യമെല്ലാം ചെയ്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടെ. അഞ്ചാറ് ഇഞ്ചക്ഷൻ ചറ പറയാൻ കൊടുത്തു. കൊടുത്തപ്പോഴത്തേന് ആളൊന്ന് സ്റ്റേബിളായി. അത് കഴിഞ്ഞിട്ട് എക്സ്റേ എടുത്ത് നോക്കാമെന്നാണ് പറഞ്ഞത്. എന്തേലും ഉള്ളില് ഈ ട്രാക്കിൽ എന്തെങ്കിലും തങ്ങിയിരിപ്പുണ്ടോ എന്നറിയണമെന്നുണ്ടെങ്കിലേ എക്സ്റേ എടുത്ത് നോക്കണമല്ലോ. അപ്പൊ എക്സ്റേ എടുത്ത് നോക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷെ അന്നേരത്തേനും പതുക്കെ പതുക്കെ സ്റ്റേബിളായി തുടങ്ങി. അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇത് ഇതിൽ എന്തെങ്കിലും സംഭവങ്ങൾ ചിലപ്പോൾ എടുത്ത് കടിച്ചതോ വല്ലോ ആയിരിക്കാം, നമ്മൾ കണ്ടില്ല. നമ്മൾ ആകെ ഞാൻ ഇവളുടെ എടുത്തുനിന്ന് ദൂരോട്ട് മാറി എന്ന് പറയുന്നത് ഈ ഹാപ്പി മൂത്രം ഒഴിപ്പിക്കാനായിട്ട് ബാക്ക് സൈഡിൽ പോയ ഒരു 4-5 മിനിറ്റ് ആണ്. അപ്പൊ അവള് സാധാരണ ഒറ്റയ്ക്കും, അവരെന്തെങ്കിലും അവിടെ ആ സൈഡിലാണ് ഈ പറഞ്ഞത് അവളെയൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ കൂടെ പോയത്. ഇപ്പുറത്തെ സൈഡിൽ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. എന്തായാലും തിരിച്ചു വന്നപ്പോഴത്തേന് ഇങ്ങനെ പണി കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോൾ പതുക്കെ ഫിറ്റ്സ്, അതായത് ഈ എന്തോ ഈ വെട്ടുന്ന ഇങ്ങനെ തല വെട്ടുന്നത് മാത്രമേ ഉള്ളായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. നേരത്തേന് ഡോക്ടർ പറഞ്ഞ് പതുക്കെ ഓക്കെ ആവുകയാണ്. കയ്യിൽ കാനലിലേക്ക് ഇട്ടായിരുന്നു, അത് ഊരി തന്ന്. ഇനി ആവശ്യം ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇയാൾ കംപ്ലീറ്റ് വാക്സിനേറ്റഡ് അല്ലല്ലോ, വാക്സിനേറ്റഡ് അല്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതുകൊണ്ട് ഞാൻ തിരിച്ച് വന്ന് നല്ലോണം കുളിപ്പിച്ചിട്ടൊക്കെയാണ് കയറ്റിയത്. ആ ഒരു പേടി മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ആള് പെർഫെക്റ്റ് ഓക്കെ ആണ്. ഇതിനകത്തു നിന്നുള്ള ഒരു പാഠം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ അങ്ങനെ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ കാരണം അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നല്ലോ. തിരിച്ച് കാറ് കൊണ്ടുവന്നപ്പോഴത്തേന് ആള് നല്ലോണം ഉറങ്ങി, നല്ലോണം ഉറങ്ങി. ഇപ്പൊ കാറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് കൊടുത്തേക്കുവാണ്. കാറ് ഇവിടെ ഇല്ല, കാറിന്റെ ഇന്റീരിയർ മൊത്തം അഴുക്കായി. ഇയാള് കാറിൽ കിടന്നപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നല്ല ഒപ്രാളമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഇതാണ്, തവളയൊക്കെ ശ്രദ്ധിക്കണം. മഴയൊക്കെ കഴിഞ്ഞതായിരുന്നല്ലോ, തവളയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്നാ പോലും തവളയെ ശ്രദ്ധിക്കണം. ടെറിക്ക് ഇടയ്ക്ക് പണി കിട്ടിയായിരുന്നു. പക്ഷെ ടെറിക്ക് ഇത്രയും സീരിയസ് ആയിട്ട് വന്നില്ല. ഛർദ്ദിൽ കണ്ടിന്യൂസ് ആയിരുന്നെന്നുണ്ടെങ്കിലും നമ്മൾ ഇത്രയും പേടിച്ചില്ല. ഇത് കാരണം എന്തെങ്കിലും തൊണ്ട കുടുങ്ങി ശ്വാസം മുട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഏകദേശം അരമണിക്കൂറുണ്ട് ആശുപത്രിയിലോട്ട്. അങ്ങ് വരെ എത്താൻ പോലും പറ്റത്തില്ല. ഇതെന്തോ പോയിസണിങ് തന്നെയാണെന്നാണ് കൺഫേം ആയിട്ട് ഡോക്ടർ പറഞ്ഞത്. അതിന്റെ ട്രീറ്റ്മെന്റ് എന്തായാലും വർക്ക് ആവുകയും ചെയ്തു. അപ്പൊ അതാണ് നമുക്ക് ഉറപ്പിക്കാം. തിരിച്ചു വന്നിട്ടേ, തിരിച്ചു വന്നിട്ട് ഇയാള് ഞാൻ വിചാരിച്ച് മയങ്ങി കിടക്കുമായിരുന്നു കാറിൽ. അപ്പൊ കാറിൽ ഞാനത് വെളിയിൽ വെച്ചപ്പോ ഓരോ ഒറ്റ ഓട്ടം, ഓരോ ഒറ്റ ഓട്ടത്തിന് പോയിട്ട് പാത്രത്തിലെല്ലാം തലയിട്ട് നോക്കും. ഞാൻ വെള്ളത്തിനായിരിക്കും എന്ന് വിചാരിച്ച് വെള്ളം എടുത്ത് വെച്ച് കൊടുത്തപ്പോ വെള്ളം വേണ്ട. പിന്നെ ഞാൻ ഇച്ചിരി ഡോഗ് ഫുഡ് പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കലക്കി കൊടുത്തപ്പോ മടവടാന്നും കടിക്കും. ഇത് ഈ കണ്ണി കാണുന്നതെല്ലാം വിഴുങ്ങാന്ന് പറയുന്ന ഒരു ഫീലുണ്ട്. ഭയങ്കര വിശപ്പാണ്. അതിന്റെ ആയിരിക്കും നമ്മൾ ഈ ഓവർ വെയിറ്റ് ആകാതിരിക്കാനായിട്ട് ഇച്ചിരി കൺട്രോൾ ചെയ്ത് ലിമിറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. അത് കൂടുതൽ അളവിൽ, ചെറിയ അളവിൽ പല നേരമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഫുഡ് കഴിച്ച്, ഫുഡ് കഴിച്ചപ്പോഴത്തേന് ആ ഒരു ചെറിയൊരു വെട്ടലുണ്ടായിരുന്നു വന്നിട്ട്, അതെല്ലാം മാറി. കംപ്ലീറ്റ് മാറിയിട്ട് കിടന്നൊരു ഉറക്കം ഉറങ്ങി. ഞാനും 4 മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാനും ഉറങ്ങി. എന്നിട്ട് രാവിലെ 8 മണി ആയപ്പോഴത്തേന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ആളിനൊരു പ്രശ്നവുമില്ല. രാവിലെ തുറന്നുകൊണ്ട് വിട്ട്, ഉടനെ വേറെ സാധനങ്ങൾ വഴി കിടക്കുന്ന ഓരോ നേരത്ത് കടിക്കാനായിട്ട് പോയി. ഞാൻ വരട്ടി, നല്ലോണം വരട്ടി. ഇവളെയും ചൂണയും, ചൂണ തുണിയൊക്കെ എടുത്ത് വിഴുങ്ങുന്ന സ്വഭാവവും അങ്ങനെ പല ഇതുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളെ ശ്രദ്ധ കുറച്ച് ദിവസം മാറിയായിരുന്നല്ലോ. അപ്പൊ അതിന്റെയാണ്. ബാക്കി ടെറി ഡീസന്റ് ആയതാണ്. കൂടുതൽ ഹാപ്പിയും അതേപോലെ ടെസയും ഒരു സാധനവും വേസ്റ്റ് എടുത്ത് കഴിക്കത്തില്ല. ഇവർക്ക് രണ്ടുപേർക്കുള്ള പ്രശ്നം. ഇവർ നമ്മളിനി സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞ് റെഡിയാക്കാനായിട്ട് നോക്കും. എന്നാലും ഇത് ഡോഗിന്റെ ആ ഒരു ചില ഡോഗിന്റെ ഒരു ക്യാരക്ടറിൽ അങ്ങനെ ഒരു ഇതുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല, ശ്രദ്ധിക്കാനേ പറ്റത്തുള്ളൂ. നമുക്ക് ഇത്ര ഏരിയ ഉണ്ട്, കംപ്ലീറ്റ് കവർ ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റത്തില്ല. കളിക്കാൻ വിടാതിരിക്കാനൊന്നും പറ്റത്തില്ല. എന്തായാലും കളിക്കുമ്പോൾ ഞാൻ കൂടെ എങ്കിന്നെയാണ്. ഇത്രയും ദിവസം കൂടെ വന്നുകൊണ്ടാണ് ഇത്രയും ദിവസം പ്രശ്നം ഉണ്ടാകുന്നത്. ഓക്കെ, ഡോക്ടർ ഒരു കാര്യം പറഞ്ഞു കേട്ടോ. ഇവളുടെ കണ്ണ് സാധാരണ ഡോഗിന്റെ കണ്ണ് പോലല്ല, കണ്ണിന് എന്തോ പ്രത്യേകതയുണ്ട്. നോക്കെ നേരാന്നോ ആ നോടി ഭംഗിയുണ്ടല്ലേ, തിളക്കമുണ്ട് തന്നെ. ഡോക്ടർ ചോദിച്ചു ഈ കണ്ണിന് ഈ കളർ തന്നെയാണോ, കാരണം ഈ പോയിസണിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ണിന്റെ കളർ പെട്ടെന്ന് മാറിയതാവുമല്ലോ. ഈ കളർ തന്നെയാണെന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ കളർ ആണെന്നുള്ള നമുക്ക് അറിഞ്ഞുകൂടായിരുന്നല്ലോ. ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി നല്ലോണം നല്ലോണം ശ്രദ്ധിക്കാം, അടിപൊളിയായിട്ട് ശ്രദ്ധിക്കാം. അവിടെ വേറൊരാളെ മിക്കു കിടപ്പുണ്ട്. മിക്കുവിന്റെ വീഡിയോ നമ്മൾ ഇതുവരെ എടുക്കാൻ പോലും പറ്റിയില്ല. മിക്കുവിന്റെ ഇനി എടുക്കാം. മിക്കുവിന് അവരുടെ കൂടെ ഇവിടുന്നേക്ക് എടുക്കാൻ രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഇത് നല്ലോണം പേടിച്ച് കഴിഞ്ഞ വട്ടം ചെറിയ കൊണ്ടുപോയത് പോലൊന്നുമല്ല. ചെറിയ കൊണ്ടുപോയപ്പോൾ നമുക്ക് ഉറപ്പായിരുന്നു ചെറിയ അവിടെ എത്തിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്ത് ഓക്കെ ആക്കി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഓക്കെ ആയിരുന്നു. ഇത് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഒരു പകുതി പ്രതീക്ഷയിലാണ് ഇവിടുന്ന് ഒരു ഒറ്റ ഓട്ടം ഓടിയതാണ്. എന്തായാലും ഓക്കെ ആയി. ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ആ ഇനി ഇച്ചിരി റെസ്റ്റാണ്, ഇച്ചിരി അഹങ്കാരം കുറഞ്ഞിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഇല്ല കുറഞ്ഞിട്ടൊന്നും ഇല്ല, അതും കുറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.